ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. വല്ല വണ്ടിയും കിട്ടുമോ മോളെ? ഇനിയിപ്പം എവിടെ നിന്ന് വണ്ടി കിട്ടാനാ? ഉമ്മയോട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞതല്ലേ ഒരു വണ്ടി വിളിച്ചിട്ട് പോവാന്ന്. ഇനി ഇവിടെ ഇരിക്കാം. ആ പോകുന്ന ലോറി ട്രിപ്പറിൽ കയറണം മോളെ. എൻ്റെ ലഗേജും വെക്കാൻ നമുക്ക് കയറും ചെയ്യാം. എന്താ ഉമ്മ നിങ്ങൾ പറയണേ? ഞാനില്ല. നിങ്ങളൊരു തള്ളവേമ്പും കൊണ്ട്. അതൊരു അടിയും പൊള്ളി ജീപ്പ് വരുന്നു, അതിൽ കയറിയാലോ മോളെ? ഉമ്മിനോട് ഞാൻ പറഞ്ഞതാ റോഡിൽ കൂടെ പോണ വണ്ടിയിലൊന്നും കയറാൻ പറ്റില്ല. അത് അവരുടെ വണ്ടിയല്ലേ ഉമ്മി. ഉമ്മിക്ക് എന്താ ഇത്? നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേനല്ല. വീട്ടിൽ നിന്ന് ഓട്ടോ പിടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല മോളെ. ഒരുപാട് ക്യാഷ് കൊടുക്കണം. ഇവിടുന്ന് ആകുമ്പോൾ 10 രൂപ കൊടുത്താലേ നമുക്ക് അങ്ങാടി വരെ എത്താം മോളെ. ഓയ് ഉമ്മയോട് ഒരു പിശുക്ക്. ദേ ഉമ്മി ഒരു ഓട്ടോ വരുന്നു. ചേട്ടായി ചേട്ടായി ഒന്ന് നിന്നേ, ഞങ്ങളും വരുന്നേ. ഒന്ന് നിൽക്ക് ചേട്ടാ, ഞാൻ വരുന്നുണ്ട് കേട്ടോ. എൻ്റെത് മുടിഞ്ഞ വെയിറ്റാണ്. ഏതായാലും ഒരു ഓട്ടോ കിട്ടിയല്ലോ. ഇനി എൻ്റെ ലഗേജ് ഒന്ന് കയറ്റിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനെവിടെ ഇരിക്കും? ഇതിലെങ്ങനെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ഇവിടെ എങ്ങനെ ഇരുന്നിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. ചേട്ടായി ഞാൻ ഈ ഫ്രണ്ടിലൊന്ന് ഇരുന്നോട്ടെ. ഉമ്മയുടെ ചക്കയും മാങ്ങയും കൊണ്ട് എങ്ങനെ ഇരിക്കാനാ? മോളെ, മുന്നിലിരുന്ന പോലീസ് കണ്ട പിടിക്കട്ടോ. ഉമ്മിനെയും പിടിക്കോട്ടോ, എന്നെ മാത്രമൊന്നുമല്ല. നിങ്ങളും കൊണ്ട് പോയ എന്നെയാവും ഇപ്പോൾ പോലീസ് പിടിക്കുക. ഇല്ല ചേട്ടായി, ഒന്നും വരില്ല. ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ടേ. അയ്യോ, എന്ത് പറ്റിയത്? ഓട്ടോ ചരിഞ്ഞല്ലോ. ഇനിയിപ്പം എന്താ ചെയ്യാ? ഒന്നൊന്ന് രക്ഷിക്കണേ. എൻ്റെ ചക്കയും മാങ്ങയൊക്കെ ആരാ കൊണ്ടുപോയത്? നീ വീണിട്ടില്ലടി. രക്ഷപ്പെട്ടു. ഈ ഉമ്മയുടെ ഒരു കാര്യം, ഉമ്മയ്ക്ക് ഇനി ഞാനും കൂടെ വീണല്ലേ. ഞാൻ വീണിട്ട് എൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞു പോയാലോ ഉമ്മി? ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടായിരുന്നത് ഉമ്മ. ഏതായാലും നിങ്ങളെ കൊണ്ട് പോരും. ടയർ പഞ്ചറായി ഓട്ടോ കേട് വരുന്നത് നന്നായി മക്കളെ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോലീസിന്റെ അടുത്ത് എനിക്ക് നല്ലൊരു പണി കിട്ടിയേനും മക്കളെ. എന്ത് ചേട്ടനായത്? ദുഷ്ട ചേട്ടൻ. ചേട്ടന്റെ വണ്ടി പെട്ടെന്നൊന്നും നന്നാവാതിരിക്കട്ടെ. ഇനി ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കും ഇവിടെ ഇരുന്നിട്ട്. ചേട്ടന്റെ വണ്ടി നന്നാവാതിരിക്കട്ടെ, എന്റെ നാവ് പൊന്നാവട്ടെ.